Lieutenant Ray, so we could have it. Yang kami, ada pusat na ward, bahaya tu naik tu kami kerana, adio doktor suruh na naik part ini, perubatan ni mungkin tu kerana mau naik je kerana, engkau ceria urip aja, kita kerana. Semua orang muda, doktor suruh na naik part ini, perubatan ni doktor na naik kiu, perlu gemesaga na naik kiu, perlu. Sama pergi samskari ke perubatan kan, mana ni kita perlu lakukan pergi. Paling mungkin ni paling ringan agak la, mana perlu kandirin. Saya ni perlu ini baru kalau mau pergi doktor suruh na naik partnya adi itu sahaja cara ni boleh je, macam je perlu. Anu ni, awak ni cousin ayah, amk la aku priengiri ayah, madhye tu tiada pun, malu sahaja sampai ni tu panggil kan sahaja cara ni. Yang ada ni dah orang ini dulu. Padahal, odini, baru binaya sambelnya itu leda dalam strada hari itu, na korai tu seatle kiri itu, ni ambil jalan, apabila ana, ada, ina ana mohon sekali. Terim binaya itu human ke hari budam pun, ingat ini nari part terim binaya orang orang ada yang ada tidak, atau perayaan ini ke bayar, baca, ah, orang perih ini perih le perih rum, per modal itu kende yang ada, macam. Doktor suruh na, orangnya ada ini yang pinjai nalar kita mana kan? Mungkin anda yang mana sendiri. Anak itu, cakap tu semua orang kiri ini dalam ini nalar bahagian mana jalan. Pinjai anak itu mana kor, abis itu doktor nalar mereka yang baik cepat. Pinjau. Pinjai kalau kuri yang kita mahu putera betul bercium, interaction dengan orang orang rasa gambar kumpulan tiap orang. Yang kita paras perum discover juga. Sangkira ini juga, saya ni orang kaya ini anak. Awalnya orang asalnya itu baru doktor suruh na. Papanya mana tu? Awal kis terlalu baru orang ini kujudam, ini kis terlalu baru orang awal kujudam. Adanya cerita yang orang ni ceri yatran dahi kalpa kebare. Ah yatran ini orang orang muda itu. Adanya yatran yang orang ni ceri ada anak sesuatu yang orang tu muda sahaja ceri. Mungkin yang orang balai balai ada tu orang peranan. Ibaratnya, saya nadiya manusia kini itu lalu yang orang la ana doktor suruh na itu sahaja yang dia manusia. Abang itu kaya ana. Mahapandita, gaveshaga, ni bayi itu ni ane gilu, mereka biar tak pathology ni, arci kali kita kurusan tu. Sangeeta ane gilu, abis part ni ni ane tu makan, doktor tu inisiatif kaya biar. Mahasangeeta ni reka ane tu mana reka reka sangeeta ni kan ane sangeeta ni ane bodoh ni beti ane doktor suruh na, nak manislah itu. Yang ane abis ane guru na, dia itu ane swigiri tu. Adi ni ane bi era ane manisir tu. Pindah nolong aku, aku tu biasa ini ni kipu, ini ane perih beri cerita tu. Aduh, orang ini saya suka lelaki, enam orang yang tu lagi. Payudara katanya endi, nama kita bahasa tu ini payudara katanya endi. Adik ini kebesaran nanti, aduh macam, anggaran dalam orang ini kerjanya cukup, orang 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 tu. Aduh, orang ini sejarah bahaya beri, maithika bahaya beri, terang gahana macam tu lah, bishaya ni. Bahasa tu ini sangeeta bahaya beri, itu kan kebesaran beri ni, enam orang ini lelalum. Kebesaran, nanti yang tu kerja dalam orang ke itu cuma urkan ni lah, orang ini negara ini, anak mati keranda ni lah beredar itu. Ini kerja ni, ini dalam pale keranda ni, nama kita kandati ya, ni lah orang sabtu. Pale keranda ni, abang dia shelfing ni ikhyan. Jadi kalau online, abang dia mana, ini textile kita kena. Sorry, online kita kena. Atau komputer tu, mana internet ni, kita beraya, jira perjuja main tu, orang makri atau baikkan sahdi ke dulu. Adanya kalau orang ini music terapi itu dah lengkap, kan? Nanti kan biar main tu lah, orang itu susah. Aduh, itu adalah mana lah, aduh. Adalah beraya, aduh. Tanam orang kalau ke, adalah beraya ni dia yang awas sahaja. Aduh, itu pressure hosan. Aduh, tu kerja ni je, na. Pernah ni ide samsaya cepat orang nak khusus, kan? Yang ni lu guna beri cipta kumpul aja. Adik pun leh, ini kiri boleh university ada ni project ni, nampak tiga pun dah keluar chair kita mah, nak keluar awal itu dengan peralatan yang orang ini ada, ini ceria, cuma ni kiri macam ni, ini kiri ni, ni awal ni siapa, ni saya semikian mandor ni, ni ni ready ni, pariyah na, asupnya adik yang baik ada, sahaja kerja mana, nol sahaja kerja, matra, anandara tanam orang ke, ini kiri, ini perayaan mandor ni, ini kiri mana balik dah perayaan ni, ni, tapi macam macam ni project ni, anak ni chair ni cik ni. Ni ente, aidiya malay itu juga ingkir buat kat kaya ni dah. Saya ni dah tak samanya itu ini anak tu yang jalan sampai dulu. Ente tu suatu, nanti ni berita je ente.
എൻ്റെ മക്കളെ മലയാളം പഠിപ്പിക്കാൻ സാധിച്ചില്ല, സംസ്കൃതം പഠിപ്പിച്ചത്. പക്ഷെ വലുതായപ്പോൾ അവർക്ക് രണ്ടും ഇല്ലാതെ, മലയാളം ഇല്ലാണ്ട് സംസ്കൃതവും ഇല്ലാണ്ട്. അപ്പൊ അങ്ങനെ അവർ വലിയ വായനക്കാരായും അവർക്ക് ഐതിഹ്യമാല വായിക്കണം എന്നൊരു ആഗ്രഹം ജനിച്ചത് കൊണ്ടാണ് ഞാൻ അത് തർജ്ജമ ചെയ്യാൻ വളരെ ഭയത്തോടുകൂടി തർജ്ജമ ചെയ്യാൻ പോകുന്നത്. അതിപ്പോ തർജ്ജമ ചെയ്തപ്പോ അതിപ്പോ നാല് കൊല്ലം നാലാമത്തെ എഡിഷനിലേക്ക് പോവാണ്. അത് ലോകത്തിന് മുഴുവൻ പ്രയോജനപ്പെട്ടു എന്നുള്ള ഒരു സംതൃപ്തി എനിക്കുണ്ട്. അപ്പൊ ഇത്രയും കാലം ഈ പുസ്തകം അങ്ങനെ വളരെ ബെസ്റ്റ്സെല്ലറായിട്ട് സർക്കുലേറ്റ് ചെയ്യുന്നെങ്കിലും വലിയ അംഗീകാരമൊന്നും ആരും തരാൻ മുമ്പോട്ട് വരാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് പറയാനൊന്നും അതിനെ പറ്റി ബോധേഡ് ആയിരുന്നില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ വിചാരിച്ചു. സുവർണ്ണ ഇത്രയും നല്ലൊരു പുസ്തകം നമ്മുടെ കേരളത്തിനെ ലോകത്തിന്റെ മുമ്പിലേക്ക് അവതരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ശ്രമം നടത്തിയിട്ട് അതിന് ഒരു അംഗീകാരം തീർച്ചയായിട്ടും കിട്ടേണ്ടതാണെന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് സുവർണ നിലപ്പാട് ട്രസ്റ്റിന്റെ വക എനിക്ക് ഈ ഉപഹാരം തന്നത്. അപ്പൊ അതും അവരെ പാരമ്പര്യത്തെ ലോകത്തിന് മുമ്പിൽ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഈ ഒരു ലക്ഷ്യത്തിന്റെ പുറകിലുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഉപഹാരം തന്ന ഡോക്ടർ സുവർണ നിലപ്പാട് ട്രസ്റ്റിനോട് എനിക്ക് അങ്ങേറ്റത്തെ നന്ദിയുണ്ട്. കൂടുതലത് അത് മാത്രല്ല, ഞാൻ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന സാനു മാസ്റ്ററിന്റെ കയ്യിൽ നിന്ന് തന്നെ എനിക്കത് സ്വീകരിക്കാൻ പറ്റി എന്നുള്ളത് അതിലേറെ കൃതാർത്ഥത വരുന്ന ഒരു കാര്യമാണ്. എൻ്റെ അടുത്ത സൗഹൃദമുള്ള ശ്രീ ആശാമേനോൻ, ശ്രീ കൃഷ്ണ ബാലനാച്ചൻ, ഡോക്ടർ സി കെ രാമചന്ദ്രൻ, ഞാനിപ്പോൾ പരിചയപ്പെട്ട ഡോക്ടർ മോഹൻദാസ്, ഭുവനേശ്വരി, ജലജ വർമ്മ, ചെറിയ ഓഡിയൻസാണ് ഞാൻ വളരെ ഘനമുള്ള ഈ ഒരു വേദിയിൽ വെച്ചിട്ട് ഈ അവാർഡ് സ്വീകരിക്കാൻ പറ്റി, സുവർണ്ണയുടെ അനുഗ്രഹങ്ങൾ നേടാൻ പറ്റി വളരെ സന്തോഷമുണ്ട്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിക്കാം. ഇത്രയും കാലത്ത് സുവർണ്ണയുടെ എൻ്റെ സൗഹൃദത്തിൽ നിന്ന്, ഞാനൊരു ജ്യേഷ്ഠത്തെ പോലെ ഗുരുനാഥയെ പോലെ ബഹുമാനിക്കുന്ന സുവർണ്ണയുടെ നിന്ന് എനിക്കൊരു നല്ലൊരു പാഠം, ഏറ്റവും നല്ലൊരു പാഠം ഞാൻ മനുഷ്യ ജീവിതത്തെ പറ്റി പഠിച്ചു. ഒറ്റയ്ക്ക് താമസിക്കുകയാണ് സുവർണ്ണയുടെ. ഞാൻ പലപ്പോഴും ചോദിച്ചു, അഭിലാഷ്ടൊപ്പം പോയി താമസിച്ചൂടെ, മകനൊപ്പം പോയി താമസിച്ചൂടെ, എന്തിനങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കണേ, മകനുണ്ട് മരുമകളുണ്ട്. അപ്പൊ സുവർണ്ണെട്ടി പറഞ്ഞതെന്ന് വെച്ചാൽ, ഒറ്റയ്ക്കാ കുട്ടി നമുക്ക് സ്നേഹം, നല്ല സ്നേഹമുണ്ട് മകനോട് മരുമകളോട്, അവർക്ക് ഇങ്ങോട്ടും നല്ല സ്നേഹമുണ്ട്. പക്ഷെ നമുക്ക് ഒരു നോൺ അറ്റാച്ച്മെന്റ്, അറ്റാച്ച്മെന്റ് ഡിറ്റാച്ച്മെന്റ് എന്ന് അവർ പറയില്ല. എന്നോടൊന്നും അറ്റാച്ച്മെന്റും വേണ്ട, ഡിറ്റാച്ച്മെന്റും വേണ്ട, അതിന്റെ മധ്യത്തിൽ ഒരു വഴിയുണ്ട്, നോൺ അറ്റാച്ച്മെന്റ്. അങ്ങനെ ആവുമ്പോ നമുക്ക് ഇവിടുന്ന് പോകുമ്പോ നമ്മളെന്തെങ്കിലും പോണല്ലോ, വലിയ ദുഃഖങ്ങളില്ലാതെ കഴിക്കാം, സന്തോഷമായിട്ട് ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് നമുക്ക് പോകാൻ സാധിക്കുന്നു. ഈ ഒരു വലിയ പാഠമാണ് ഞാൻ സുവർണ്ണയുടെ നിന്ന് പഠിച്ചതെന്ന് വെച്ചാൽ, ഞാൻ വളരെയധികം അറ്റാച്ച്മെന്റ് മനസ്സിൽ വെച്ച് പുലർത്തുന്ന ഒരാളാണ്. അത് മക്കളായാലും പുറത്തേക്ക് കാണിക്കാനും ചിലപ്പോൾ ഞാൻ തയ്യാറാവുന്നുണ്ടാവില്ല. അപ്പം ഭർത്താവായാലും മക്കളായാലും സുഹൃത്തുക്കളായാലും ഞാൻ അവർക്ക് വേണ്ടി എന്തും ചെയ്യും. പക്ഷെ പുറത്ത് ചിലപ്പോൾ ഞാൻ റൂഡായിരിക്കും, പലപ്പോഴും തോന്നും റൂഡാണ്. പക്ഷെ അവർക്ക് വേണ്ടി ഏതറ്റം വരെ, സുഹൃത്തുക്കൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഏതറ്റം വരെ പോകാൻ ഞാൻ തയ്യാറാണോ, അത്രയും മറ്റൊരു അറ്റാച്ച്മെന്റ് ആയതുകൊണ്ട് എനിക്ക് പലപ്പോഴും പല സന്ദർഭങ്ങളിലും വല്ലാത്ത ദുഃഖം തോന്നിയ സന്ദർഭങ്ങൾ, എന്താ പറയാ, കണ്ണീർ ഇവിടെ വരെ വന്നിട്ട് താഴേക്ക് വീഴാൻ പഠിച്ച അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്കത് കുറവാണ്. എന്ന് വെച്ചാ ഞാൻ ആലോചിക്കും, സുവർണ്ണയിട്ട് പറഞ്ഞിട്ടുണ്ട് നോൺ അറ്റാച്ച്ഡ് ആയിരിക്കുന്നു. അപ്പൊ ഞാനിപ്പോ നോൺ അറ്റാച്ച്ഡ് ആയിട്ട് ജീവിക്കാൻ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു വലിയ പാഠം പഠിപ്പിച്ചു തന്നെയുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ സുവർണ്ണയോട് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വളരെ കുട്ടിക്കാലത്ത് ഓരോ കാര്യങ്ങൾ അറിയണം, പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ എന്റെ ഹസ്ബൻഡ് പറ്റിയൊരു പുസ്തകം കൊണ്ടുതരാം, മെസ്സേജ് ഒക്കെ കനാദാന്റെ സ്വാമിയുടെ. അപ്പൊ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഞാൻ കോഴിക്കോട് നിന്ന് തമിഴ്നാട്ടിലേക്ക് സെപ്പറേറ്റ് വന്നു. അപ്പൊ അന്ന് ചെറുപ്പം സൗകര്യമൊക്കെ ഉണ്ടായിരിക്കണം, എനിക്കറിയില്ല. അപ്പൊ ഇദ്ദേഹം ഇത് പറഞ്ഞു, ഞാൻ എഴുതിയിട്ടുണ്ട് ഒരു ഹൗസ് വൈഫ്, ഒരു പ്രൊഫഷണൽ ഡോക്ടർ ആയിട്ടുള്ള എന്നെ പോലുള്ളൊരു സ്ത്രീ എങ്ങനെയാണ് നോൺ അറ്റാച്ച്മെന്റ് ജീവിതത്തിൽ ഞാൻ എങ്ങനെയാണ് പ്രായോഗിക്കുക അവരുടെ ചോദിച്ചു. ഇത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചോണ്ട് അദ്ദേഹം ഉത്തരം പറഞ്ഞതിന് മുമ്പ് സദസ്സെന്ന് ഒരു ചെറുപ്പക്കാരൻ അവൻ, അതാ ഞാൻ അന്ന് സൗകര്യം ഉണ്ടായിരിക്കണം എന്ന് ഞാൻ പറയാൻ കാരണം, അവൻ പറഞ്ഞ ആവശ്യം ഞാൻ വെളിയിൽ നിന്നിട്ട് ചോദിച്ചു. അവർക്ക് ഇംഗ്ലീഷ് വാക്ക് ശരിക്കും അറിയില്ല പറയാൻ, നോൺ അറ്റാച്ച്മെന്റ് എന്നുള്ള
Immediately Swamiji man, you are correct from your point of view. Detachment means you have to attach yourself, then detach. So you have already attached to all the earthly things and you have to detach. But for her, she is an Atman. The Atman is always non-attached. It doesn't have attachment to get detached. പ്രേം സമ്പന്നമായിട്ടുള്ള ഒരു സംസ്കൃത ഇഷ്ടം എനിക്ക് ഡോക്ടർ പുരസ്കാരം പറഞ്ഞു. എൻ്റെ സന്തോഷം എനിക്ക് എങ്ങനെ പറഞ്ഞു അറിയിക്കണമെന്ന് അറിയില്ല. അതിനൊക്കെ ഞാൻ എത്രത്തോളം അർഹയാണെന്നും എനിക്കറിയില്ല. ഡോക്ടറെ വളരെ ആകസ്മികമായിട്ടാണ് എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചത്. അതിനുശേഷം ശ്രീമനുഷ്യ പറഞ്ഞതുപോലെ തന്നെ സംഗീതത്തിനെ പറ്റി സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഒരുപക്ഷെ സംഗീതക്കാരിൽ കൂടി ഇത്രയധികം കണക്ഷൻ ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഏത് സമയത്തും സംഗീതം കേൾക്കുക അതാണ് മാഡത്തിൻ്റെ ഏറ്റവും വലിയൊരു വിനോദം എന്ന് തോന്നുന്നുണ്ട്. ഒരുപക്ഷെ അതിൽ നിന്ന് തന്നെ അയക്കാൻ സംഗീതത്തിൽ കൂടി ചികിത്സ എന്നുള്ള ആശയം മാഡത്തിന് തന്നെ തോന്നുന്നു. മാഡം അത് കഴിഞ്ഞ് കുറച്ച് നാള് എനിക്ക് ഗുരീഷി പറഞ്ഞ പോലെ ഒരു അക്കാഡമിഷൻ എന്നുള്ള നിലയ്ക്ക് കുറച്ച് ചുമതലകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാഡത്തിനോട് ഇൻട്രാക്ട് ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അന്ന് കോഴിക്കോട് സർവകലാശാലയിലെ വൈസ് ചാൻസലർ മാഡത്തിനെ വിളിച്ച് ഇത്തരത്തിലുള്ള ഒരു ആശയത്തിനെ പറ്റി ഞങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ട് ഒരു സന്ദർഭം കിട്ടിയത്. അതൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ആ എന്തായാലും ഞാനിത് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു കോഴ്സ് തുടങ്ങിയിരിക്കും എന്ന് വെച്ചാൽ എൻ്റെ പിന്നിൽ എനിക്ക് ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഡോക്ടർ സുവർണയുടെ കയ്യിൽ നിന്ന് കിട്ടും എന്നുള്ള ആ ഒരു ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പി സി മാഡത്തിൻ്റെ അടുത്ത് പറഞ്ഞു തീർച്ചയായിട്ടും ഞങ്ങൾ ഇത്തരത്തിലുള്ള കോഴ്സ് ആരംഭം കുറിക്കാം. മാഡം പോകുന്നതിന് മുമ്പ് തന്നെ എനിക്കിത് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യണമെന്നായിരുന്നു എൻ്റെ ഒരു മോഹം. പക്ഷെ സർവകലാശാലയുടെ ഒരുപാട് ആദ്യത്തെ പേപ്പർ വർക്ക് മൂവ് ചെയ്യാൻ ഒരുപാട് സമയമെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് ഒക്ടോബർ 2012 അല്ലാണ് ആ അപ്പോഴാണ് ഈ കോഴ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് സാധിച്ചത്. കുട്ടികള് ചെറിയൊരു അനുഭവം ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. കുട്ടികളെ അഡ്മിഷനൊക്കെ നടത്തി അഡ്മിഷൻ ആണെങ്കിൽ സംഗീതത്തിൽ മാത്രം മ്യൂസിക് എം എ മാത്രം പാസ്സായിട്ടുള്ള കുട്ടികളാണ്. വേറെ സ്ട്രീംസിൽ നിന്നുള്ള കുട്ടികളെ ആരെയും ഇതിൽ അഡ്മിറ്റ് ചെയ്യണ്ട എന്നുള്ളതായിരുന്നു ഒരു നേരത്തെ ഞങ്ങൾ ബോർഡിലെടുത്ത ഒരു ഡിസിഷൻ. കുട്ടികളെ കുറച്ച് പേര് അവരെ അഡ്മിഷനൊക്കെ വാങ്ങി. സാധാരണ എം എ ക്ലാസ്സിലൊക്കെ വളരെ ലാഘവത്തോടു കൂടി ഞങ്ങൾ പോകാറുണ്ട് ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ. പക്ഷെ ഇതൊരു മ്യൂസിക് തെറാപ്പി കോഴ്സായതുകൊണ്ട് എനിക്ക് തലേദിവസം പോലെ തന്നെ എൻ്റെ ഒരു മനസ്സിനൊരു ചങ്കിടിപ്പ് തുടങ്ങി. എങ്ങനെ കുട്ടികളെ അഭിമുഖീകരിക്കണം, വെറും സംഗീതം മാത്രമല്ലല്ലോ അവരെ അഭ്യസിപ്പിക്കേണ്ടത്. അങ്ങനെ ഇരുന്ന് വല്ലാതെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്താണ് സ്റ്റാർട്ട് ചെയ്ത രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ കാറിൽ വന്ന് ഡിപ്പാർട്ട്മെന്റിന്റെ മുന്നിൽ ഇറങ്ങിയത്. അതിനുശേഷം ഒരു 8-10 ദിവസത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള മാഡത്തിൻ്റെ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാമായിരുന്നു. എനിക്കും ഒരു തെറാപ്യൂട്ടിക്കൽ വാല്യൂവിനെ പറ്റിയൊന്നും വലിയ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനും കുട്ടികളുടെ കൂടെ തന്നെ മാഡത്തിൻ്റെ ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തു. കുറച്ച് കുറച്ചൊക്കെ എനിക്ക് എന്തൊക്കെയോ മനസ്സിലായി. പിന്നെ മാഡം പറഞ്ഞിരുന്നു ഇതിനോട് തിയറട്ടിക്കൽ ഒരു ആസ്പെക്റ്റിലൊരു വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട, നമുക്കിതിലൊരു പ്രാക്ടിക്കൽ അപ്ലിക്കേഷനിലാണ് കൂടുതലായിട്ട് നമ്മൾ തരാൻ കൊടുക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ ഇതിനെ ഓമ്പാക്കം കൊണ്ടുപോയാൽ മതി എന്ന് മാഡം എനിക്ക് ധൈര്യം തരുമെന്നൊക്കെ ചെയ്തു. പിന്നെ കോഴിക്കോട് സർവകലാശാലയുടെ ഒരു അഫിലിയേറ്റഡ് കോളേജ് എന്നുള്ള നിലയ്ക്ക് കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലും ഇതിനൊരു എൻട്രി ഞാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഡോക്ടർ മെഹ്റൂഫ് രാജ് അതുപോലെ തന്നെ ഡോക്ടർ സുവർണ്ണ നടന്നത് ഇവരെല്ലാവരും എനിക്ക് ഒരുപാട്
സപ്പോർട്ടിംഗ് ആയിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സിസ്റ്റമാറ്റിക് ആൻഡ് സയൻറ്റിഫിക് ആയിട്ട് ഈ ഒരു കോഴ്സ് മുമ്പാക്കം കൊണ്ടുപോകാൻ സാധിച്ചു. മാഡം എൻവിസേജിത പോലെ തന്നെ അത്രത്തോളം ഗംഭീരമായോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ മാഡത്തിൻ്റെ സ്ട്രിക്റ്റ് ഗൈഡൻസിലും ആണ് ഞാൻ നമ്മൾ ഈ കോഴ്സുകൾ നടത്തിയത്. അതുപോലെ തന്നെ കുട്ടികൾ വളരെ പ്രോജക്റ്റ് വളരെ സക്സസ്ഫുൾ ആയിട്ട് ഫിനിഷ് ചെയ്തവര് നടത്തിയ നെഫ്രോളജി ആൻഡ് കാർഡിയോളജി ഈ രണ്ട് മേഖലകളിലാണ് അവരുടെ പ്രോജക്റ്റ് അവർ സബ്മിറ്റ് ചെയ്തത്. അതിനുശേഷം ഇതിൻ്റെ പ്രോജക്റ്റ് ഇവാലുവേഷൻ, പ്രോജക്റ്റ് ഇവാലുവേഷൻ എന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ ഒരു അക്കാഡമീഷ്യൻ എന്നുള്ള നിലയ്ക്ക് എനിക്കും ചില ചില നിർബന്ധങ്ങൾ ഉണ്ടായിരുന്നു. ഡോക്ടേഴ്സ് തന്നെ ഈ ഡോക്ടേഴ്സ് അടങ്ങുന്ന ഒരു പാനൽ തന്നെ ഇതിനെ ഇവാലുവേറ്റ് ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അത് യൂണിവേഴ്സിറ്റിയും അതിന് എനിക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് വന്നു. അതുപോലെ അതുകൊണ്ട് ഡോക്ടർ കേരളരാജും ഡോക്ടർ സുവർണയും തന്നെയാണ് ഇതിൻ്റെ പാനൽ ഓഫ് എക്സാമിനേഴ്സ് ആയത്. വളരെ വിശദമായിട്ട് കുട്ടികളുടെ പ്രോജക്റ്റ് അവരെ ഇവാലുവേറ്റ് ചെയ്യുകയും ചെയ്തു. കുട്ടികളായിട്ട് ഒരു നല്ല വളരെ സ്ട്രെങ്ത്ത് വളരെ ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു ഡിസ്കഷൻ ഒരു വൈവൊക്കെ ഉണ്ടാക്കി. എൻ്റെ മാഡം കുറച്ചൊക്കെ സാറ്റിസ്ഫാക്ഷനോട് കൂടി തന്നെയാണ് ആ വൈവ് അവസാനിപ്പിച്ചതെന്നാണ് എൻ്റെ ഒരു തോന്നുന്നത്. ഇത് കുറച്ചും കൂടെ വിപുലീകരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു മോഹം എൻ്റെ മനസ്സിലുള്ളത്. ഇപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ആദ്യം അഡ്മിറ്റ് ചെയ്ത കുട്ടികൾ പ്യുവർലി മ്യൂസിക് ഡിസിപ്ലിനിന് പാസ്സായി വന്നിട്ടുള്ള കുട്ടികളായിരുന്നു. പക്ഷെ എനിക്ക് എൻക്വയറീസ് വരുന്നത് മ്യൂസിക്കില് ഡിഗ്രി എടുത്ത കുട്ടികളെക്കാട്ടിലും പുറത്തുള്ള മറ്റുള്ള സ്ട്രീം സിയിലെ ഡിഗ്രി എടുത്ത കുട്ടികളാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിക്ക് ഞാനൊരു പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്, മിക്കവാറും അത് അംഗീകരിച്ച് കിട്ടുന്നത് തന്നെയാണ്. ഇൻഡിസിപ്ലിനറി ആയിട്ടുള്ളൊരു കോഴ്സായിട്ട് ഇത് മുമ്പാക്കം കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഡോക്ടർ നിങ്ങളുടെ എല്ലാവരുടെ അനുഗ്രഹത്തോടു കൂടി അനുഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് അത് മുമ്പാക്കം കൊണ്ടുപോകാൻ സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഡോക്ടർ മോഹൻദാസ് പറഞ്ഞ പോലെ എനിക്കും വളരെ കുറച്ച് കാലങ്ങളിൽ ഉള്ളൂ ഈ സർവീസിൽ. ഞാനും റിട്ടയർമെൻറ്റിൻ്റെ ഒരു വേർഡിൽ നിൽക്കുന്നതാണ്. എത്രത്തോളം അതും മാഡത്തിൻ്റെയൊക്കെ ആ ഒരു ആഗ്രഹം സ്വീകരിക്കാൻ എനിക്ക് സാധിക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ പുറത്തു നിന്നെങ്കിലും ഇതിന് വേണ്ടി ധാരാളമായിട്ട് തന്നെ ഈ വളരെ ഇഫക്റ്റീവായിട്ട് ഈ കോഴ്സ് നടത്താൻ വേണ്ടി ഞാൻ പരിശ്രമിക്കുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള ഒരു പ്രചോദനം കൂടിയാണ് മാഡം ഇന്ന് തന്ന ഈ പുരസ്കാരം. എനിക്ക് ഇത്രയും പ്രഗത്ഭരായ ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഇത്രയും പുരസ്കാരം കേൾക്കും. വീണ്ടും വീണ്ടും ഞാൻ എൻ്റെ നന്ദിയും മാഡത്തിനോടുള്ള കൃതാർത്ഥതയും എല്ലാം ഞാൻ പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ